വെൽക്കം ബാക്ക് ടു അവർ ചാനൽ ടിപ്സ് ഫോർ യു എ ടു സെഡ്. അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത് ബ്യൂട്ടി ടിപ്പ് അല്ല, ഒരു ഹെൽത്തി ടിപ്പാണ് പറയാൻ പോകുന്നത്. അപ്പൊ ആദ്യമായിട്ട് ആരെങ്കിലും നമ്മുടെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ വരുന്ന ബെൽ ബട്ടണും അതിന്റെ കൂടെയുള്ള ഓൾ എന്ന് പറയുന്ന ഓപ്ഷനും, അതുപോലെ തന്നെ തുടർന്നുള്ള വീഡിയോസിനായിട്ട് ഈ വീഡിയോ ലൈക്കോ കമന്റോ ഷെയറോ ഇതിലേതെങ്കിലും ഒന്ന് ചെയ്യാം. അപ്പോഴാണ് നിങ്ങൾക്ക് തുടർന്നുള്ള വീഡിയോസിന് നോട്ടിഫിക്കേഷൻ കിട്ടത്തുള്ളൂ. അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ ഇന്ന് പറയാൻ പോകുന്ന ടിപ്പ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ട്, എല്ലാ കുഞ്ഞു മക്കൾക്കും വരുന്ന ഒരു കാര്യമാണ് കഫക്കെട്ട്, ജലദോഷം, അതുപോലെ തന്നെ പനി. ഈ മൂന്ന് സംഭവങ്ങൾ എല്ലാ കുഞ്ഞുങ്ങൾക്കും വരുന്ന സംഭവമാണ്. അത് പ്രത്യേകിച്ച് ക്ലൈമറ്റ് ചേഞ്ച് ആവുമ്പോൾ മക്കൾക്ക് പെട്ടെന്ന് തന്നെ വരുന്ന അസുഖങ്ങളാണ് ഈ മൂന്നും. ഈ വീഡിയോ ഞാനിപ്പോ ചെയ്യാൻ കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ട്, നമ്മള് അബുദാബിയിൽ നിന്ന് നാട്ടിലെത്തി ക്ലൈമറ്റ് ചേഞ്ച് ആയപ്പോ മക്കൾക്ക് പെട്ടെന്ന് തന്നെ വന്നിരിക്കുന്ന സംഭവമാണ് പനിയും ജലദോഷവും കഫക്കെട്ടും. പനി മാറി കുറച്ച് ദിവസം കഴിഞ്ഞപ്പോഴേക്കും ജലദോഷമായി, ജലദോഷം മാറി കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും കഫക്കെട്ടായി. അപ്പൊ നമ്മൾ അലോപ്പതി കാണിച്ചു, ഹോമിയോ കാണിച്ചു. ഇതൊക്കെ കാണിക്കുമ്പോഴും എന്താ പറയാ, അത് പൂർണ്ണമായിട്ട് അങ്ങനെ വിട്ടുപോകുന്നില്ല. ഞാൻ വീട്ടിൽ തന്നെ ചെയ്ത ഒരു സംഭവമാണ് ഇപ്പൊ ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്. വേറൊന്നുമല്ല, നമുക്ക് വീട്ടിൽ തന്നെ വളരെ പെട്ടെന്ന് കുഞ്ഞുങ്ങൾക്കുള്ള കഫക്കെട്ടൊക്കെ പൂർണ്ണമായിട്ടും മാറ്റാനായിട്ട് പറ്റും. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഹോമിയോ കാണിച്ചിട്ടും അലോപ്പതി കാണിച്ചിട്ടും ജലദോഷം, അതായത് മൂക്കിന്ന് വരവും അതുപോലെ തന്നെ ഇവർക്കുള്ള കഫക്കെട്ട്, ചുമ, അതൊന്നും പൂർണ്ണമായിട്ടും മാറുന്നില്ല. അപ്പൊ എത്രന്ന് വെച്ചിട്ട് മരുന്ന് കൊടുക്കാന്ന് വെച്ചിട്ട് നമ്മുടെ മുത്തശ്ശിമാരൊക്കെ പണ്ട് ചെയ്തിരുന്ന സംഭവം അമ്മ പറഞ്ഞു തന്നു. അപ്പൊ ഞാനത് ചെയ്തു നോക്കി. രണ്ട് ദിവസം കൊണ്ട് കുഞ്ഞുങ്ങൾക്കുള്ള കുത്തി ചുമയില്ലേ, കഫക്കെട്ട് വന്നിട്ടുള്ള ചുമയും അതുപോലെ തന്നെ ഉറക്കത്തിലൊക്കെ ഉണ്ടാകുന്ന കുത്തി ചുമ പോലുള്ള സംഭവം മാറ്റാനായിട്ട് പറ്റി. അപ്പൊ അതാണ് ഇന്ന് നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പൊ കുഞ്ഞുമക്കളുള്ള എല്ലാവരും, കുഞ്ഞുമക്കൾക്ക് ഇത്തരത്തിലുള്ള അസുഖങ്ങൾ വരുമ്പോ നമ്മൾ അലോപ്പതി അങ്ങനെയുള്ള സംഭവങ്ങൾ ചെയ്തിട്ട് പൂർണ്ണമായിട്ട് മാറുന്നില്ലെങ്കിൽ വളരെ പെട്ടെന്ന് തന്നെ ഇതൊന്ന് പരീക്ഷിച്ച് നോക്കാം. വളരെ എളുപ്പത്തിൽ മാറ്റാൻ പറ്റും. അതും എന്താ പറയാ, ഒട്ടും കെമിക്കൽ ഇല്ലാത്ത സംഭവമാണ്, കുഞ്ഞുങ്ങൾക്ക് വയറ്റിലേക്ക് ചെല്ലുന്നത് കൊണ്ട് നല്ലതാണിത്. ഇതിനായിട്ട് വേണ്ട ഇൻഗ്രീഡിയന്റ് എന്ന് പറയുന്നത് ചെറുതേൻ വേണം. ചെറുതേന്റെ കൂടെ തന്നെ നമുക്ക് വേണ്ടത് ചെറുനാരങ്ങ നീരാണ്. പിന്നെ വേണ്ടത് ഉള്ളിനീരും ഇഞ്ചിനീരും. ഇതിലേക്ക് അല്പം മഞ്ഞൾപ്പൊടി ഇടണം. ഇതിന്റെ ക്വാണ്ടിറ്റി എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ട്, ഞാനിപ്പോ എല്ലാം കൂടിയിട്ട് കുറച്ചധികം എടുക്കാണ് ചെയ്യാറ്. എന്നിട്ട് ഏതെങ്കിലും ഒരു മരുന്ന് കുപ്പിയില്ലേ അത് കഴുകിയിട്ട് അതിലാക്കി വെക്കും. എന്നിട്ട് ആവശ്യത്തിന് ഇടയ്ക്കിടയ്ക്ക് എടുത്ത് കൊടുക്കും. ഒന്നില്ലേ നിങ്ങൾക്ക് അങ്ങനെ തന്നെ ചെയ്യാം. ഞാൻ ചെയ്യുന്ന പോലെ തന്നെ ഇപ്പൊ തേൻ 2 ടേബിൾ സ്പൂൺ എടുക്കും, നാരങ്ങ നീരും അതുപോലെ തന്നെ 2 ടേബിൾ സ്പൂൺ എടുക്കും, ഉള്ളിനീരും 2 ടേബിൾ സ്പൂൺ എടുക്കും, ഇഞ്ചിനീര് 2 ടേബിൾ സ്പൂൺ എടുക്കും. അതിലേക്ക് ഒരു നുള്ളു മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കും. ഇതെല്ലാം കൂടി നന്നായി മിക്സ് ചെയ്യും. ഏതെങ്കിലും ഒരു കുപ്പിയിൽ നന്നായി എയർ ടൈറ്റ് ചെയ്ത് വെക്കും. ആവശ്യം നേരത്തെ എടുത്ത് കൊടുക്കും. അത് 1 ടേബിൾ സ്പൂൺ വെച്ചിട്ടാണ് കൊടുക്കുക. 2 ദിവസം കൊണ്ട് തന്നെ എത്ര വിട്ടുമാറാത്ത കുത്തി ചുമയായാലും കഫക്കെട്ട് കൊണ്ടുള്ള ചുമയായാലും പെട്ടെന്ന് തന്നെ മാറും. ചുമ മാറ്റാൻ മാത്രല്ല, മൂക്കിന്ന് വരാം ജലദോഷമൊക്കെ ഉണ്ടാവില്ല, അങ്ങനെയുള്ള ജലദോഷം മാറ്റാനായിട്ട് ഈ മരുന്ന് അടിപൊളിയാണ്. അപ്പൊ എല്ലാവരും ചെയ്തു നോക്കാട്ടോ. ഇപ്പൊ ഞാൻ പറയാ, ഒരു 3 ആഴ്ച 2 ആഴ്ചയൊക്കെ ആയിട്ട് കുഞ്ഞുങ്ങൾക്ക് മാറാതെ ചുമ ജലദോഷമൊക്കെ ആയിരുന്നു. ഇത് കൊടുത്തപ്പോ 2 ദിവസം കൊണ്ട് മാറിയപ്പോ എനിക്കും അതിശയായി. കാരണം ഒട്ടും കെമിക്കൽ അല്ലാത്ത സംഭവങ്ങളാണ്, കുഞ്ഞുങ്ങൾക്ക് നല്ലതാണ് ഇതെല്ലാം കൊടുക്കുന്നത്. അപ്പൊ അതുകൊണ്ടാണ് ഇത് ഷെയർ ചെയ്തത്. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്ന ഈ വീഡിയോ, ഇങ്ങനെയുള്ള കുഞ്ഞു ടിപ്സിന്റെ വീഡിയോ നമ്മുടെ ചാനലിൽ ഉൾപ്പെടുത്തണം എന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക. അപ്പൊ അടുത്ത ദിവസം ഇതിൽ നല്ലൊരു ടിപ്പായിട്ട് നമുക്ക് വീണ്ടും കാണാം. നിങ്ങളുടെ സ്വന്തം ഇത് ബൈ.